ഹായ് ഹലോ നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും സലാലയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. സലാലയുടെ വിശേഷങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും അവസാനിക്കുന്നതല്ല, ഒത്തിരിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വീഡിയോയിലോട്ട് പോയാലോ? ഞങ്ങളവിടെ എത്തി കുറേ കാഴ്ചകളൊക്കെ കണ്ടത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഉച്ച സമയമായിട്ടുണ്ട്. ഉച്ച സമയം ആയതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഞങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു രാവിലെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം പോയി കാണണം, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകാനൊക്കെ ഇറങ്ങി. പക്ഷേ ഞങ്ങൾ ലുലുവിലൊക്കെ ഒന്ന് കയറിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കുറേ സമയം അങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉച്ച സമയമായി. ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തെ പറ്റി ഞങ്ങൾ സാധാരണ എവിടെ പോകുമ്പോഴും നമ്മൾ ഈ സ്ഥലത്തെ പറ്റി ഒന്ന് സെർച്ചൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യാനൊന്നും നിന്നില്ല, അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് എവിടെ എന്തുവാ അതിൻ്റെ ഭംഗി എന്തുവാ ഇതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പോയപ്പോഴാണെങ്കിൽ നല്ല ഒരു ഭയങ്കര മലയൊക്കെ കയറണം. മല കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് സലാലയുടെ കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റും. താഴെ കുറേ സ്ഥലങ്ങൾ കാണാം. പിന്നെ ഈ മല കയറുന്നതിനനുസരിച്ച് നല്ല പച്ചപ്പ് കാണുന്നുണ്ട്. നല്ല ഹൈറ്റിലോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടികൾ ഭയങ്കര തിരക്ക്. ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടികൾ ഇങ്ങനെ അങ്ങ് സ്ലോയിൽ ഏറ്റവും ഇങ്ങനെ പിടിച്ച് പോയിട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ട് സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കുറേ പേരൊക്കെ ഇറങ്ങി കാഴ്ചകൾ കാണാനായിട്ട് ഈ മലകളുടെയൊക്കെ മണ്ടയിൽ കയറി നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. ചിലർ തിരിച്ചു പോകുന്നുണ്ട് പാതി വഴി എത്തിയിട്ട്. എന്നാലും ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. അതാണല്ലോ ഇത്രയും വണ്ടികൾ അങ്ങോട്ട് പോവുകയും അത്രയും വണ്ടികൾ തിരിച്ചു വരികയും ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ക്യൂവിലൊക്കെ കിടന്ന് ഒരുമാതിരി ഒരു കുറച്ച് ഭാഗം അങ്ങ് എത്തി. അപ്പോഴത്തേക്കും നമുക്കങ്ങ് വിശപ്പൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തെന്നറിയാമോ, അവിടുന്ന് അന്നത്തെ യാത്ര മതിയാക്കി ഞങ്ങൾ തിരിച്ചു പോരുന്നു. അടുത്ത ദിവസം രാവിലെയുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയെന്ന് വെച്ചാൽ ഞങ്ങളൊരു 5:30-6 മണി ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് റൂമിൽ നിന്ന് റെഡിയായി ഇറങ്ങി. കാരണം ഈ തിരക്ക് എന്തായാലും ഒഴിവായിട്ട് നമുക്ക് പോകണം എന്നത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്, പോകുന്ന വഴികൾ. രണ്ട് സൈഡ് നമ്മുടെ നാട്ടിലെത്തിയ ആ ഒരു അനുഭവം തന്നെയാണ്. റോഡായാലും അതിൻ്റെ ചുറ്റുപാടുകളായാലും എല്ലാം നമ്മുടെ കണ്ണിനങ്ങ് ഒരു എന്താ പറയുക. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോയ ഉണ്ടല്ലോ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമുക്ക് എന്തോരം വണ്ടിയും തിരക്കുമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ ഈ മലയൊക്കെ കയറി പോകാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങൊരു ഭയം തോന്നി കേട്ടോ. ആരും ഇല്ല ഇവിടെയെങ്ങും, നമുക്ക് പോകേണ്ട പാതിയാക്കിയിട്ട് തിരിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എന്തോ ഒരു സംഭവം ഉണ്ട്, അതല്ലേ ഇത്രയും പേര് അവിടെ പോയത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ വീണ്ടും പോവാം. എന്നിട്ടും നമ്മൾ ഈ സ്ഥലത്തെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് എന്താ ഏതാണെന്നൊന്ന് നോക്കാനോ ഒന്നും നിന്നില്ല. അങ്ങ് യാത്ര ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഞാൻ നോക്കിയാൽ ഈ പച്ചപ്പെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കാട്, ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ ഭാഗമൊക്കെ ഏകദേശം ഇതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ. കാടും മലയും റോഡും ഒക്കെ ഇതേപോലെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം മനസ്സിനൊരു കുളിർമയുണ്ട്. എന്നാൽ പോലും പോകുമ്പോൾ ഒറ്റപ്പെട്ട് പോകുന്നു. ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ചെറിയ ചാറ്റിൽ മഴയും വരുന്നുണ്ട്, മഞ്ഞുണ്ട്. കയറി പോകുന്ന മല കയറുന്നതനുസരിച്ച് മഞ്ഞ് മൂടലുണ്ട്. സ്പ്രേ ചെയ്ത കണക്ക് മഴയും വീഴുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ കയറ്റം എല്ലാം കയറി ഒരു ഇറക്കമൊക്കെ ഇറങ്ങി എത്തിയപ്പോഴത്തേക്ക് അവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് കാണാം എന്ന് കരുതി അങ്ങനെ ഞങ്ങളും വണ്ടിയൊക്കെ ഒതുക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് പേര് ദുബായിയുടെ വണ്ടികളൊക്കെ അപ്പോഴവിടെ ഉണ്ട്. കുറച്ച് ഞങ്ങളുടെ കണക്ക് കഴിഞ്ഞ ദിവസം വരാൻ പറ്റാണ്ട് ആയിട്ട് വീണ്ടും വന്നവരായിരിക്കണം. അങ്ങനെ 1-2 വണ്ടികൾ കണ്ടിട്ട് തിരിച്ചു പോന്നു. കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ സംഭവം വളരെ മനോഹരമാണ് എന്ന് മനസ്സിലായത്. അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, തോനെയും ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലോ എൻ്റെ മനസ്സിനൊരു ഭയം. കാരണം ഇത് കാടും മലയൊക്കെ കയറിയിട്ട് പിന്നൊരു കുഴിയിൽ വന്ന് ഇറങ്ങിയിരിക്കുക, ആളും പേരും ഒന്നും ഇല്ല, വലുതായിട്ട് ആരും ഇല്ല, കുറച്ച് പേര് മാത്രം, കുറച്ച് ആണുങ്ങളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 1-2 പെണ്ണുങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അടുത്തോട്ട് നിന്നപ്പോഴാണ് മനസ്സിലായത് ഇവരെല്ലാം മലയാളികൾ തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മനസ്സിൻ്റെ ഭയമൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഈ കാഴ്ചയങ്ങ് 6 മണിയൊക്കെ 6-6:30 ആയിട്ടേ ഉള്ളൂ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം എത്രയോ സമയം എടുത്തിട്ടാണ് ആ ഏറ്റമൊക്കെ കയറാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഇത് പറഞ്ഞു തീരുന്നതിനും വിട്ട് ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റി. അപ്പോഴാണ് മനസ്സിലായത് ഈ സ്ഥലം വാദി ദർബാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ദർബാത്ത് എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള സലാലയിലെ ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ സലാലയിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. രാവിലെയും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ, മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് എനിക്കിവിടെ ഉണ്ടായത്. അത്ര സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴി മൊത്തം മഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങിയിട്ടും ആ മഞ്ഞിൻ്റെ മൂടൽ വലുതായിട്ട് പോയിട്ടില്ല. അത് രാവിലെ ആകുമ്പോഴാണ് കുറച്ച് ഭംഗി കൂടുതലായിട്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു തണുത്ത അന്തരീക്ഷത്തിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഒരു മനസ്സിന് എന്തൊരു കുളിർമയാണെന്നറിയാമോ. ഇതൊരു കാസ്കേഡ് വാട്ടർഫാളാണ്. ഇവിടെ 2018 ഒരു മേഗ്നോ സൈക്ലോൺ ഉണ്ടായി. അപ്പോൾ അതുമൂലം രൂപപ്പെട്ടതാണ് ഈ വാട്ടർഫാള്. സാധാരണ ഈ സൈക്ലോണൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു പ്രകൃതി ദുരന്തമായിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഇതൊരു അനുഗ്രഹമായിട്ടാണ് ഇത് കണ്ടപ്പോൾ തോന്നുന്നത്. ഇവിടെ നിന്ന് എത്രയൊക്കെ വീഡിയോ എടുത്തിട്ട് എനിക്കങ്ങ് തൃപ്തിയായില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇതിൻ്റെ കുറേ അങ്ങ് വീഡിയോസൊക്കെ അങ്ങ് പകർത്തി. അപ്പോഴത്തേക്കൊക്കെ ഉണ്ടല്ലോ ആൾക്കാരൊക്കെ വന്നൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ ഈ ബോട്ടിൻ്റെ ഒന്നും ആൾക്കാർ എത്തിയിട്ടില്ല, ബോട്ട് പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള. അപ്പോൾ പൊതുവേ തന്നെ എനിക്ക് ബോട്ടിലൊക്കെ കയറാൻ പേടിയാണ്. വെള്ളത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഭയമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോട്ടിൽ കയറുന്നതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. ഇവിടെ നിന്ന് കാഴ്ചകൾ കാണുക ചെയ്ത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആൾക്കാരൊക്കെ എത്തി, അവരതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അപ്പോഴത്തേക്ക് വേറെ വേറെ വണ്ടികളും വന്നു തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ഇനിയും കാഴ്ചകൾ എവിടെയോ ഉണ്ട് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണണം. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പിട്ട് തിരക്കിന് മുന്നേ പോകണം എന്നതൊക്കെ നമ്മുടെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ സമയം ഇവിടെയൊക്കെ നിന്നു. ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നതൊക്കെ കണ്ടു. തട്ടായിട്ടാണ് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. പിന്നെ ഈ നിൽക്കുന്ന മരങ്ങൾ കാണാനും എന്തോ ഒരു ഭംഗിയാണ്. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ നിൽക്കാൻ തോന്നും. പക്ഷേ നമുക്ക് വേറെ എവിടേക്കോ കാണാനൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടുന്ന് പോകാനായിട്ട് നമ്മളെ നിർബന്ധിതരാകും. അങ്ങനെ ഞാൻ താഴെയൊക്കെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വന്ന് നോക്കിയപ്പോൾ കാണാം ഫബിമോൾ ഒരു കുതിരയുടെ മണ്ടേ കയറിയിരിക്കുന്നു. അവൾ ചെറിയ പേടിയൊക്കെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു അവളുടെ മുഖം കണ്ടപ്പോൾ. പക്ഷേ എന്നാലും തുച്ഛമായ പൈസയെ ആയിട്ടുള്ളൂ ഈ കുതിരപ്പുറത്ത് കയറാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ സീസണിൻ്റെ ആരംഭം ആയിട്ടേ ഉള്ളൂ, അതായിരിക്കും ചിലപ്പോൾ ഇത്രയും തുച്ഛമായ പൈസ. ഇത്രയുടെ കുറച്ച് ദിവസം കൂടെയൊക്കെ സീസൺ കിടക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർ ഇച്ചിരൂടെയൊക്കെ കൂട്ടും കേട്ടോ. അത് സ്വാഭാവികമാണല്ലോ അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ പവിയക്കുട്ടിയെ 1-2 റൗണ്ട് അടിച്ചു. അപ്പോൾ കാണാൻ അമ്പാടിച്ചന് ഒരു രസം തോന്നി. അവനെയും കൂടെ ഒന്ന് കയറ്റിയിരുത്തി. പക്ഷേ ആൾ തോന്നെ നേരമൊന്നും കയറിയില്ല. ഒന്ന് കയറി ഇരുന്നു, ഒരു 5 മിനിറ്റ് ഇരുന്നു. അവന് ഇച്ചിരി ഒരു പേടിയൊക്കെ വന്നിഞ്ഞ് ഇറക്കി. അങ്ങനെ ഈ പൊക്കത്ത് കയറി നിന്ന് ഇതെല്ലാം വെള്ളത്തിൻ്റെയൊക്കെ അവിടെ നിന്ന് മാറി പൊക്കത്ത് കയറി നിൽക്കുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ആ ചുറ്റുപാടുകൾ മൊത്തമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പം ഇവിടെ നിന്ന് അതാണ് ഭംഗിയെന്ന് തോന്നും. അങ്ങ് താഴെ ഇറങ്ങുമ്പം അവിടെയാണ് ഭംഗിയെന്ന് തോന്നും. എന്ത് തന്നെ ആയാലും ഇവിടം ഭയങ്കര അടിപൊളിയായിരുന്നു സ്ഥലം കാഴ്ചയ്ക്ക്. അങ്ങനെ ഞങ്ങൾ വണ്ടി പിന്നെ എടുത്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ആൾക്കാരൊക്കെ എന്തൊക്കെയോ കാണിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം. അപ്പോഴത്തേക്ക് വണ്ടികൾ ശരിക്കും വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ പാറക്കെട്ടുകളാണ്. അപ്പോൾ ഈ കറക്റ്റ് സീസൺ ടൈമിൽ ഈ കാണുന്ന ഈ പാറകളിലെല്ലാം നിറയെ വെള്ളമായിരിക്കും. ഇവിടെ നിന്നൊക്കെ അങ്ങ് നല്ല രീതിക്ക് വെള്ളം താഴോട്ട് ഒഴുകും. അപ്പോൾ ഞങ്ങളിവിടെ നിന്നപ്പോൾ തന്നെ അങ്ങ് ദൂരെയായിട്ടൊക്കെ ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ തന്നെ, മലയാളികൾ തന്നെ മൊത്തം അങ്ങ് ദൂരോട്ടൊക്കെ അങ്ങ് ഒത്തിരി അങ്ങ് നടന്ന് പോകണം. അവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ തോടും അരുവിയൊക്കെ ഇങ്ങനെ കര കവിഞ്ഞൊഴുകി ഇങ്ങനെ വരുന്ന രീതിക്ക് തന്നെ ഇങ്ങനെ കാണുന്നു. അപ്പോൾ പൊക്കത്ത് നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ദർബാത്ത് വാട്ടർഫാളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനിയും ബാക്കി വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.